സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. പിതാക്കന്മാർ പച്ചമുന്തിരി കഴിച്ചു, മക്കളുടെ പല്ല് പൊളിച്ചു. ഇസ്രായേലിൽ പാടിപ്പതിഞ്ഞൊരു പഴമൊഴിയാണത്. പ്രവാസത്തിൽ പോകേണ്ടി വന്ന ജനതയുടെ ഒരു പ്രതിഷേധം അതിലുണ്ട്. അങ്ങനെയെങ്കിൽ തങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, പൂർവികരുടെ തെറ്റുകൾക്ക് ഏൽക്കേണ്ടി വരുന്ന ശിക്ഷയാണെന്ന് അവർ കരുതുകയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ സ്വന്തം തെറ്റുകളെക്കുറിച്ച് അവർ ശ്രദ്ധ വയ്ക്കാതെ പോകുന്നുവെന്നാണ് അർത്ഥം. പാപം ഏതും എന്നിൽ ഇല്ല എന്ന് പറയുന്ന വിഡ്ഢിയെപ്പോലെ. രണ്ടും രണ്ട് സാഹചര്യത്തിലാണെങ്കിലും ഇന്ന് എസക്കിയൽ 18 പറയുന്ന ഇതേ പഴമൊഴി ജെറമ്യ 31:29 മുതലും നാം കാണുന്നുണ്ട്. പുളിയൻ മുന്തിരി തിന്നുന്നവന്റെ പല്ല് പുളിക്കും, അത് ന്യായമാണ്. പക്ഷേ അതിനെ പ്രതി മറ്റൊരാളുടെ പല്ല് പുളിച്ചാൽ അത് അന്യായവും അയുക്തവുമാണ്. അതാണ് ഈ പ്രതിഷേധ ശബ്ദം ജനത്തിൽ ഉയരാൻ കാരണം. പുറപ്പാട് 34:7, സംഖ്യ 14:18, പിതാക്കന്മാരുടെ പാപങ്ങൾക്ക് 3-4 തലമുറ വരെ ശിക്ഷിക്കുന്ന ദൈവം എന്ന് പറയുന്നുണ്ട്. പക്ഷെ പുറപ്പാട് 20:5, നിയമാവർത്തനം 5:9, അതിൽ ഒരു സൂക്ഷ്മമായ എന്നാൽ ഗൗരവമുള്ള ഒരു നിബന്ധന കൂടി ചേർത്ത് വയ്ക്കുന്നുണ്ട്. എന്നെ ദ്വേഷിക്കുന്നവരുടെ തലമുറയേ എന്ന്. തങ്ങളുടെ പൂർവികരുടെ അകൃത്യങ്ങളെ സ്വതന്ത്രവും സുഗമവുമായി അനുകരിക്കുന്ന ഇളം തലമുറകളെക്കുറിച്ചുള്ള ഒരു സൂചനയാണിത്. 3 തലമുറ എന്നത് സാധാരണഗതിയിൽ ഒരേ സമയം ജീവിച്ചിരിക്കുന്ന 3 തലമുറകളാണ്. പാപത്തിന്റെ ഒരു തഴക്കം, ഒരു അന്തരീക്ഷം, അതിൽ വളർന്നു കയറുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ തഴച്ചു വളരുന്ന തിന്മകൾ. ഇങ്ങനെയൊരു കുടുംബ വിചാരമാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്. പ്രവാചകൻ ഈ തിരുത്തു പറയുന്നത് തന്നെ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ ഉയർത്തിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ്. തിന്മ ചെയ്യാനും നന്മ ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം ഓരോരുത്തർക്കുമുണ്ട്. അതിന് ജനിതക പാരമ്പര്യങ്ങളെയും ജീവിത സാഹചര്യങ്ങളെയും കുറ്റം പറയുന്നതിൽ അർത്ഥവുമില്ല. വ്യക്തി ഒരു ധാർമ്മിക കർത്താവാണ്. ഇൻഡിവിജ്വൽ ഈസ് എ മോറൽ ഏജന്റ്. നാഥൻ ഇവിടെ ജീവന്റെ അനന്ത സാധ്യതകളെ ഓരോരുത്തരുടെയും മുൻപിൽ അണിനിരത്തുകയാണ്. അവർ എത്രയൊക്കെ മാരകമായി വീണുപോയവരാണെങ്കിലും തലമുറയായി കൈമാറി വരുന്ന കുടുംബ പ്രവണതകളുടെ വൈകല്യങ്ങളെക്കുറിച്ച് മനഃശാസ്ത്രജ്ഞർ പറയാറുണ്ട്. ട്രാൻസ്ജനറേഷണൽ പാത്തോളജിക്കൽ ഫാമിലി പാറ്റേൺസ്. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നീ പൂർവ്വപിതാക്കന്മാർ തങ്ങളുടെ സന്താനങ്ങളെ പരിപാലിച്ച കാര്യം അപഗ്രഥിച്ചുകൊണ്ട് അവരിൽ ഇങ്ങനെ രോഗാതുരമായ വിഷലിപ്തമായ കുടുംബ പ്രവണതകളെ ചിലർ വായിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു കുഞ്ഞിനോട് കാണിക്കുന്ന പ്രത്യേക പ്രിയം, മറ്റു കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന അവഗണന, അത് ആ സഹോദരന്മാർ തമ്മിലുള്ള വൈരാഗ്യത്തിലും കൊലപാതകങ്ങളിലും ദേശഭ്രഷ്ടിലും കലാശിക്കുന്നു. ഈ സന്ദർഭങ്ങൾ ഏറെയുണ്ട് ഈ കുടുംബ വഴികളിൽ. അവയൊക്കെ ആവർത്തിക്കപ്പെടുന്നുവെന്നതും നമുക്ക് നിരീക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി സാഹോദര്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നാം ദൈവകാരുണ്യത്തെ ധ്യാനിച്ചത് ഓർക്കുമല്ലോ. സഹോദരൻ തെറ്റ് ചെയ്താൽ എന്ത് ചെയ്യണമെന്ന് പത്രോസ് ചോദിക്കുന്ന ചോദ്യം. അതുകൊണ്ട് തന്നെ പൂർവ്വപിതാക്കന്മാരും അവരുടെ കുടുംബങ്ങളും അതിൻ്റെ പാറ്റേണുകളും പെർഫെക്റ്റ് ആയിരുന്നുവെന്ന് നാം അവകാശപ്പെടേണ്ടതില്ല, സങ്കല്പിക്കേണ്ടതുമില്ല. വിവാഹം, കുടുംബം, കുഞ്ഞുങ്ങളൊക്കെ വെറും സാമൂഹിക ക്രമങ്ങളും മാനുഷിക അധ്വാനങ്ങളുമല്ല, അവയ്ക്കൊരു ദൈവിക ക്രമവുമുണ്ട്. ആമോസ് 4:6, എസക്കിയൽ 18:2 അതേ വാക്കുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്, സമാനമായൊരു സൂചന. പല്ലു പുളിച്ചു എന്ന് എസക്കിയൽ പറയുന്ന അതേ വാക്ക്, പല്ല് മൂർച്ചുപോയി, അമർന്നുപോയി എന്നൊരർത്ഥത്തിലാണ് ആമോസ് പറയുന്നത്. ഡള്ളായിപ്പോയി എന്ന്, ഭക്ഷണം കഴിക്കാൻ കിട്ടാതെ പല്ല് മടുത്തുപോയ രീതിയിൽ. മാതാപിതാക്കന്മാർ കായികനികൾ തിന്നുമതിച്ചപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒന്നുമില്ലാതായി മാറി. സ്വാർത്ഥതയുടെയും തന്നിഷ്ടത്തിൻ്റെയും ജീവിത വഴികളിൽ ഭാവികളെക്കുറിച്ചുള്ള ദൈവിക നിശ്ചയത്തെ തന്നെയാണ് പലപ്പോഴും നാം തകിടം മറിച്ച് കളയുന്നത്. ഭൗമിക ഭാവിയെക്കുറിച്ച് പോലും വിചാരമില്ലാത്തവർ യുഗാന്ത്യത്തെക്കുറിച്ച് ചിന്തിക്കുമെന്ന് കരുതുകയേ വേണ്ട. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ അവരുടെ ബോധത്തിൽ നിന്ന് മറയുന്നു. നാഥൻ ഇന്നലെ വിവാഹത്തെ പഠിപ്പിക്കുകയായിരുന്നു, വിവാഹത്തെ സംബന്ധിച്ച ദൈവഹിതം. ഇന്നാകട്ടെ ശിശുക്കളിലൂടെ ദൈവത്തിന്റെ ഹിതം അവിടുന്ന് പകർന്നു തരികയാണ്. ശിശുക്കളെ പോലെയുള്ളവരുടേതാണ് ദൈവരാജ്യം. മത്തായി 19:13-15. പിതാവ് അപ്രകാരമുള്ളവർക്കാണ് തന്റെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നതും. മത്തായി 11:25. നാഥൻ തന്റെ വചനത്തെ മാംസം ധരിപ്പിച്ചുകൊണ്ട് അവരുടെ മേൽ കൈകൾ വെച്ച് അനുഗ്രഹിക്കുകയാണ്. വിവാഹത്തെക്കുറിച്ച് നാഥൻ പഠിപ്പിച്ചപ്പോൾ അത് അതികഠിനവും റിസ്ക് ഉള്ളതുമാണെന്ന് ശിഷ്യർ അഭിപ്രായപ്പെട്ടു. മത്തായി 19:10. ഇന്നിത ആ ശിഷ്യർ കുഞ്ഞുങ്ങളെ ശകാരിക്കുകയാണ്. മത്തായി 19:13. അവർക്ക് വിവാഹത്തോടും കുഞ്ഞുങ്ങളോടും എന്തോ അതൃപ്തിയുള്ളതുപോലെ. വിവാഹവും കുടുംബവും കുഞ്ഞുങ്ങളും എന്നത് ദൈവിക പദ്ധതിയിൽ രണ്ടാംകിട സ്ഥാനം പേർന്നവയല്ല.
ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ ഈ ഭൂമിയിൽ വഴിവിരിക്കുന്നതിന്റെ അടയാളങ്ങൾ തന്നെയാണവ. അവ പരസ്പരം വിശുദ്ധീകരണത്തിന്റെയും വിശ്വാസ പകർച്ചയുടെയും ജീവിത രൂപീകരണത്തിന്റെയും ഇടങ്ങളായി മാറുന്നു. മാതാപിതാക്കൾ പച്ചമുന്തിരി ഒറ്റയ്ക്ക് കഴിച്ചു തീർക്കാതെ അവ പാകമെത്തി മക്കളോട് ഒരുമിച്ച് കഴിച്ച് ദൈവത്തെ സ്തുതിക്കുന്ന ഇടം. സങ്കീർത്തനം 128 പറഞ്ഞതുപോലെ സഭയിലെ സന്യാസ ജീവിതത്തിൽ കുഞ്ഞുങ്ങളും കുടുംബങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കുന്നതും വ്യക്തിപരമായ ധാർമ്മികതയെ ഒഴിവാക്കിക്കൊണ്ടല്ല. സഭയിലെ സന്യാസ ജീവിത പാരമ്പര്യം കുഞ്ഞുങ്ങളെയും കുടുംബങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കുന്നത് തന്നിഷ്ടപ്രകാരം ജീവിക്കാനല്ല. വ്യക്തിപരമായ ധാർമ്മികതയിൽ നിന്ന് അവർക്ക് ഒരിക്കലും ഒഴിഞ്ഞു മാറാനാവുകയുമില്ല. ഏത് ക്രിസ്തീയ ജീവിതാന്തസ്സിലും ദൈവത്തിന് വ്യക്തിപരമായ സമ്പൂർണ്ണ സമർപ്പണം ആവശ്യമായി വരുന്നു. ഇന്ന് സങ്കീർത്തനം 51 പറയും പോലെ ഞാൻ എന്നൊരു വലിയ ബോധം അവിടെയുണ്ട്. അത് അഹന്തയുടെ ഞാൻ ബോധമല്ല, എളിമയുടെയും മാനസാന്തരത്തിൻ്റെയും ഞാൻ ബോധമാണ്. എൻ്റെ വ്യക്തിപരമായ ഉത്തരവാദിത്വങ്ങളെയും ധാർമ്മിക നിയോഗങ്ങളെയും അത് മാനിക്കുന്നു. ദ ബിഗ് ഐ വിച്ച് റിയലി ഈസ് ദ ലോലി ഐ.